ഇവിടെ എത്തിയ സമയത്ത് രാവിലത്തെ ആ ഒരു ക്ലൈമറ്റും അതുപോലെ തന്നെ നമ്മൾ ബീച്ച് സൈഡിലെ വ്യൂ ഒക്കെ കണ്ട സമയത്ത് ഒരുപാട് ടൈം പ്രൊജക്ട് എക്സിന്റെ മേലെ തന്നെ സ്പെൻഡ് ചെയ്തു. വെരി ഗുഡ് മോർണിംഗ് എവരിവൺ. ഞാനിപ്പോൾ ഉള്ളത് കോതകുളം ബീച്ചിലാണ്. ഈ ബീച്ചിൽ വന്നത് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ വീഡിയോൻ്റെ കമൻസിലും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായത് എക്സ്പൾസിന് എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ എക്സ്പൾസിന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു ലൊക്കേഷനിൽ തന്നെ പോയിട്ട് ഒരു വീഡിയോ ചെയ്യാം എക്സ്പൾസിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ കോതകുളം ബീച്ച് സൈഡിൽ വന്നിട്ടുണ്ട്. നമ്മൾ എക്സ്പൾസിൻ്റെ പ്രൊഡക്ട്സുകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ എൻ്റയർ ക്രൂ എൻ്റെ കൂടെ ഉണ്ട്. ഇസൂസു നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എക്സ്പൾസ് അവിടെ ഓൾറെഡി പ്രൊഡക്റ്റിൻ്റെ ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ബീച്ചിലെ കുറച്ച് ബ്യൂട്ടിഫുൾ റൈഡിങ് ഷോട്ടുകളും അതുപോലെ തന്നെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണ് നമ്മൾ എക്സ്പൾസിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ ചലോ, നമ്മൾ ആ സെറ്റപ്പ് ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അതിന് ബിഹൈൻഡ് ദ സീൻസും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ടെൻ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ രാത്രി വന്ന് കിടന്നുറങ്ങി അവിടുന്നും പിന്നെ മോർണിംഗ് നമ്മൾ റൈഡ് കഴിഞ്ഞ് കുറച്ച് റൈഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന കുറച്ച് ഷോട്ടുകളാണ്. അപ്പോൾ നമ്മൾ ടെൻ്റ് ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ്പൾസ് ജോയിൽ പ്രോഡക്റ്റിൻ്റെ ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീഗോവിന്ദ് ഓൾറെഡി ഗിയർഡ് അപ്പ് ആണ്. കംപ്ലീറ്റ് റൈഡിങ് ഷോട്ടുകൾ എടുക്കാനും നിങ്ങൾക്ക് വേണ്ടി ബാൻഡിഡോസിൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ഡീറ്റെയിൽ ഒക്കെ തരാൻ വേണ്ടിയിട്ടും ശ്രീഗോവിന്ദ് സെറ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. അത് ഇവിടുന്ന് ഇങ്ങനെ കടൽ തിരമാലകളൊക്കെ ഒരു സ്ഥലത്ത് വരുന്നു. ഈ സ്ഥലത്താണെങ്കിൽ നമുക്ക് സൺറൈസ് വരുന്നു. ഈ ഒരു എക്സ്പൾസിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലും അതുപോലെ തന്നെ പ്രൊജക്ട് എക്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സൈറ്റിലായിട്ട് നമ്മൾ പ്രൊജക്ട് എക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അതെന്തിനാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കുറച്ച് നല്ല റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ബീച്ചിലാണല്ലോ നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നല്ല റീൽസ് ഒക്കെ എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് പ്രൊജക്ട് എക്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇപ്പോൾ വേഗം നമ്മൾ പ്രൊഡക്റ്റിലേക്ക് കിടക്കാം. അതിന് ശേഷം നമുക്ക് റീൽസിലേക്കുള്ള ഷൂട്ടുകളിലേക്ക് കിടക്കാം. സോ ഓൾ സെറ്റ്. ഇനി കുറച്ച് ഷോട്ടുകൾ നമുക്ക് എടുക്കാം റീൽസിലേക്ക് വേണ്ടിയിട്ട്. ലെറ്റ്സ് ഗോ. യെസ് ഗൈസ്, നമ്മളിപ്പോൾ ഇതാ നമ്മളെ ഈ പ്രൊജക്ട് എക്സിൻ്റെ കംപ്ലീറ്റ് ഷൂട്ട് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എക്സ്പൾസിൻ്റെ ഷൂട്ടിനാണ് വന്നത്. ബാൻഡിഡോസിൻ്റെ ഒരു ഒഫീഷ്യൽ വീഡിയോയും അതുപോലെ ഞാൻ മലയാളത്തിലുള്ള ഒരു പേഴ്സണൽ വീഡിയോയും കൂടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ എത്തിയ സമയത്ത് രാവിലത്തെ ആ ഒരു ക്ലൈമറ്റും അതുപോലെ തന്നെ നമ്മൾ ബീച്ച് സൈഡിലെ വ്യൂ ഒക്കെ കണ്ട സമയത്ത് ഒരുപാട് ടൈം പ്രൊജക്ട് എക്സിൻ്റെ മേലെ തന്നെ സ്പെൻഡ് ചെയ്തു. എനിവേ ആ റൈഡിങ് ഷോട്ടുകളൊക്കെ ഫിനിഷ് ചെയ്ത് അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും ക്രിയേറ്റീവ് വീഡിയോസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി അതൊക്കെ കാണണം. നൗ ലെറ്റ്സ് കം ടു ദ Xpulse 200. വാട്ട് ആർ ദ ആക്സസറീസ് വി ഹാവ് ഡെവലപ്ഡ്? സോ ആദ്യം ഫ്രണ്ട് സൈഡ് തന്നെ തുടങ്ങാം. സോ ലെറ്റ്സ് ബിഗിൻ വിത്ത് ദ ഹെഡ്ലൈറ്റ് ഗ്രിൽ. ഹെഡ്ലൈറ്റ് ഗ്രില്ല് നമുക്കറിയാം, നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ട്രയൽസ് ഓടിക്കുന്ന സമയത്തോ മൗണ്ടെയിനിലൊക്കെ ഓടിക്കുന്ന സമയത്ത് മരത്തിൻ്റെ ചില്ലകളൊക്കെ വന്ന് തട്ടി ഹെഡ്ലൈറ്റിന് ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതൊരു ഓഫ് റോഡ് ബൈക്ക് ആയതുകൊണ്ടും നമ്മൾ അങ്ങനത്തെ ഒരു പർപ്പസിനുള്ള ബൈക്ക് ആയതുകൊണ്ടും ഈ ഒരു സംഭവം പ്രൊട്ടക്ഷൻ സൈഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിൽ നമ്മളൊരു എക്സ് എലമെൻറ്റ് ഇതിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ലുക്ക് വൈസിലും നല്ല ഒരു ലുക്കും അതുപോലെ തന്നെ
പ്രൊട്ടക്ഷൻ സൈഡിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്രൊട്ടക്ഷനും വിസിബിലിറ്റി ലൈറ്റിൻ്റെ വിസിബിലിറ്റി നഷ്ടപ്പെടാതെ തന്നെ ഇതൊക്കെ നമുക്ക് നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫ്രണ്ട് സൈഡിൽ നിന്നും ഇനി തൊട്ട് താഴേക്ക് വരുന്ന ഒരു ലൈറ്റ് പോർഷൻ തന്നെയാണ് ഈ ഒരു ഫോഗ് ലൈറ്റ്. അതുപോലെ തന്നെ ഫോഗ് ലൈറ്റ് ക്ലാമ്പ്. ഫോഗ് ലൈറ്റ് ക്ലാമ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. കാരണം യൂഷ്വലി എല്ലാവരും ഫോഗ് ലൈറ്റ് സെറ്റ് ചെയ്യുന്നത് ക്രാഷ് കാർഡിനോട് ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ക്രാഷ് കാർഡിലാണ്. ക്രാഷ് കാർഡിൽ ഹോളൊക്കെ ചെയ്തിട്ടാണ് ഈ ഫോഗ് ലൈറ്റ് സെറ്റ് ചെയ്യാറ്. അങ്ങനെ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് നമ്മളെ ഈ ഒരു മഴക്കാലം, നമ്മളെ നാട്ടിലെ കാലാവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഒരു മഴക്കാലത്ത് കംപ്ലീറ്റ് ആ ഹോളിലൂടെ വെള്ളം അകത്തേക്ക് കയറി ക്രാഷ് കാർഡ് മൊത്തത്തിൽ റെസ്റ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മൾ ലെഗൻഡറി ബ്രാൻഡിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഫോഗ് ലൈറ്റ് ഫോക്കിലാണ് വരിക. ഈ ഫോക്കിലാവുന്ന സമയത്ത് നമ്മൾ ഹാൻഡിൽ ടേൺ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ ഈ ലൈറ്റിൻ്റെ വിസിബിലിറ്റി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് ഫോഗ് ലൈറ്റ് ഫ്രണ്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത. മാത്രമല്ല ഇതിൻ്റെ മേലെ ഫിറ്റ് ചെയ്തിട്ടുള്ളത് ക്രീ LED കൂടി വരുന്ന 9 LED HJG ബ്രാൻഡിൽ വരുന്നതാണ്. നല്ലൊരു ക്വാളിറ്റി ഫോഗ് ലൈറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓഫ് റോഡ് ചെയ്യുന്ന ആളുകളും അതുപോലെ ട്രയൽസൊക്കെ ഓടിക്കുന്ന ആളുകളും ലോങ് ടൂറിങ് ചെയ്യുന്ന ആളുകളും നിർബന്ധമായിട്ടും ഫിറ്റ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഫോഗ് ലൈറ്റും ഫോഗ് ലൈറ്റ് ക്ലാമ്പും. ഓക്കെ, നൗ ദ ഹാൻഡിൽ പാർട്ട് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം ഇവിടെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ഹാൻഡിൽ ബാർ റേസറാണ്. ഹാൻഡിൽ ബാർ റേസർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം അതിൻ്റെ പ്രത്യേകതകൾ. ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ബൈക്കിൽ കയറിയിട്ടാണ് നമ്മൾ നിൽക്കുക അല്ലേ. ആ കയറി നിൽക്കുന്ന സമയത്ത് നമ്മൾ ബൈക്ക് കയ്യിൽ സ്റ്റെബിലിറ്റി, അതായത് ഹോൾഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. നല്ല റൈഡിങ് പോസ്ചർ കറക്റ്റ് ആവാത്ത ഒരവസ്ഥ വരും. പക്ഷേ ഈ ഒരു ഹാൻഡിൽ ബാർ 45 mm ഹാൻഡിൽ ബാറും അലൂമിനിയത്തോട് കൂടി വരുന്ന വളരെ സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു ലൈറ്റ് വെയ്റ്റ് മെറ്റീരിയലും കൂടി ആവുന്ന സമയത്ത് നമ്മുടെ റൈഡിങ് പോസ്ചറിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാകും. കാരണം ബൈക്ക് നമ്മൾ എത്ര ഹാർഡ് ടെറൈൻ ആണെങ്കിലും എത്ര മോശം ടെറൈൻ ആണെങ്കിലും കുണ്ടും കുഴികളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഓഫ് റോഡ് ചെയ്യുന്ന ട്രയൽസ് ആണെങ്കിലും എന്തും ആവട്ടെ, ഈ ബൈക്ക് കംപ്ലീറ്റ് നമ്മളെ കയ്യിൻ്റെ ഉള്ളിലുള്ള ഒരു ഫീല് നമുക്ക് കൊണ്ടുവരാൻ സഹായിക്കും. കാരണം ബൈക്ക് അത്രയും ഹോൾഡ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ആ റൈഡിങ് പോസ്ചർ കറക്റ്റ് ആക്കാൻ സാധിക്കും. സോ ഈ ഒരു ഹാൻഡിൽ ബാർ റേസർ ഓഫ് റോഡ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതായി ഫ്രണ്ട് ബ്രേക്ക് റിസർവോയർ ക്യാപ്പാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഗ്ലാസ് ബീഡ് ഫിനിഷാണ്. മാത്രമല്ല ക്വാളിറ്റിൻ്റെ കേസിൽ ഒരു സംശയം വേണ്ട, ബിക്കോസ് ദിസ് ഈസ് കമ്മിങ് വിത്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ. ശരിക്കും പറഞ്ഞാൽ ഒരു കോസ്മെറ്റിക് അപ്ഗ്രേഡ് ആണ്. മാത്രമല്ല പ്രൊട്ടക്ഷൻ സൈഡിൽ നോക്കുകയാണെങ്കിൽ ചെറിയൊരു പ്രൊട്ടക്ഷൻ കൂടെ ഉണ്ടാകുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ് ഈ എക്സ്പൾസ് ബാഡ്ജോട് കൂടി വരുന്ന ഈ ഒരു കാർഡ്. ഓഫ് റോഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫിറ്റ് ചെയ്യേണ്ട മറ്റൊരു പ്രൊഡക്റ്റാണ് ഹാൻഡ് ഗാർഡ് അല്ലെങ്കിൽ നെക്കിൾ ഗാർഡ്. ബിക്കോസ് നമ്മൾ താഴെ വീഴുന്ന സമയത്ത് നമ്മൾ കൈക്ക് നല്ല പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ഈ ലിവറൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ല ഡിസൈനോട് കൂടി വരുന്ന മൾട്ടിപ്പിൾ കളേഴ്സിൽ വരുന്ന ഹാൻഡ് ഗാർഡുകൾ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ തീർച്ചയായിട്ടും നല്ലൊരു അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വെബ്സൈറ്റിൽ കയറി നോക്കുക. എല്ലാ മോഡൽ ഡിസൈൻസും നിങ്ങൾക്ക് അതിൽ കാണാനും പറ്റും. തീർച്ചയായും അതും കൂടെ അപ്ഗ്രേഡ് ചെയ്യണം. പെട്ടെന്ന് ഭയങ്കരമായ കാറ്റ്, ഞാൻ ഓൾറെഡി സീ സൈഡിലാണല്ലോ, ഞാൻ പറഞ്ഞു നമ്മൾ ഈ ഒരു ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ കാറ്റ് ഭയങ്കരമായിട്ട് കൂടി. അതുകൊണ്ട് എനിക്ക് എൻ്റെ മൈക്ക് ഇവിടെ വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. കാരണം യാതൊരു കാരണവശാലും ആ സൗണ്ടിൽ ഒരു കുറവ് നിങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് കരുതിയത് കൊണ്ടാണ്. സോ എനിവേ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് സൈഡ് സ്റ്റാൻഡ് ബേസിനെ കുറിച്ചാണ്. സൈഡ് സ്റ്റാൻഡ് ബേസ് നമുക്കറിയാം പല ടെറൈനിൽ നമ്മൾ ഇതുപോലെ വണ്ടി കൊണ്ട് നിർത്തിയിടുമ്പോൾ, ഇപ്പോൾ ഇത് ഇവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ പൂഴിയാണ്, സാൻഡാണ്, എന്നിട്ട് പോലും ബൈക്ക് താഴെ വീഴാതിരിക്കാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം ഈ ഒരു സൈഡ് സ്റ്റാൻഡ് ബേസ് ആണ്. നല്ല ഒരു ബ്രോഡ് ബേസ് ആയതുകൊണ്ട് തന്നെ ബൈക്ക് ഏത് ടെറൈനിൽ വെച്ചാലും വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഓഫ് റോഡ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ലോങ് ട്രാവൽ ചെയ്യുന്ന ആളുകളാണെങ്കിലും പല സ്ഥലങ്ങളിൽ വണ്ടി കൊണ്ടുപോയി വെക്കുന്നവരാണ്. അതുകൊണ്ട് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ എല്ലാ പ്രാവശ്യവും റൈഡർക്കാണല്ലോ എല്ലാവിധ കംഫർട്ടും റൈഡിങ് ഫീലൊക്കെ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് റൈഡർക്കല്ല, റൈഡറിൻ്റെ പിന്നിലിരിക്കുന്ന ആൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതാണ് നമ്മളെ ബാക്ക് റെസ്റ്റ്. ഈ ഒരു ബാക്ക് റെസ്റ്റിൻ്റെ പ്രത്യേകത, ഇപ്പോൾ നിങ്ങൾക്ക് സിസ്റ്ററോ നിങ്ങളുടെ പാരൻസോ നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സോ ആരും ആവട്ടെ, അവർക്കൊക്കെ ബാക്കിൽ ഇരിക്കുന്ന സമയത്ത് യാതൊരുവിധ സപ്പോർട്ടും യൂഷ്വലി ഉണ്ടാവാറില്ല. അവർക്ക് കിട്ടാൻ പോകുന്നത് സൂപ്പർ സപ്പോർട്ടാണ്. ഞാൻ പേഴ്സണലി എൻ്റെ പല യാത്രകളിലും ഈ ഒരു ബാക്ക് റെസ്റ്റ് എൻ്റെ ഫാമിലിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതിൽ ചാരിയിരിക്കാൻ നല്ല സുഖമുണ്ട്. മാത്രമല്ല ഇത് ഇപ്പം മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ മെറ്റലാണ്, ഫ്രണ്ടിൽ നല്ല കുഷ്യനാണ്. അപ്പോൾ കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കാനില്ല. പിന്നെ നമുക്ക് ലഗേജ് ഒരുപാടുള്ള ആളുകളാണെങ്കിലും ഇതിൻ്റെ മേലെ മൗണ്ട് ചെയ്യാനും പറ്റുന്ന
ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാക്ക് റെസ്റ്റ് ആണ്. അതൊന്നും അല്ലാതെ തന്നെ ഇനിയിപ്പോൾ സോളോ ആയിട്ട് നമ്മൾ ഓടിച്ച് പോവുകയാണെന്ന് വിചാരിക്കാം, അപ്പോൾ നമുക്ക് ഈ ബാക്ക് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. റിമൂവബിൾ ബാക്ക് റെസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞത്. ആ സമയത്ത് നമ്മൾ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് ഇല്ലാതായി തീരും. അതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഊരാൻ വേണ്ടിയിട്ട്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് അഴിച്ചു വെച്ചിട്ട് സോളോ റൈഡ് ചെയ്യുന്ന സമയത്ത് പോകാനും പറ്റും. അടുത്തതായിട്ട് വരുന്നത് ബാക്ക് കാരിയർ ആണ്. ബാക്ക് കാരിയർ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ലഗേജ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എല്ലാ ലഗേജും ഈ ഒരു ബാക്ക് കാരിയറിലാണ് വെക്കുക. ഈ ഒരു ബാക്ക് കാരിയറിൽ വെച്ച് നമ്മൾ കംപ്ലീറ്റ് ടൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ലഗേജ് കാരിയറിന്റെ സ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ടോ അത്ര ലഗേജ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു ലഗേജ് കാരിയറിന്റെ കാര്യത്തിലാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട. ലെഗൻഡറി ബ്രാൻഡിൽ വരുന്ന ഹൈ ക്വാളിറ്റിയോട് കൂടി വരുന്ന ഒരു കാരിയർ ആണ്. മാത്രമല്ല ലേസർ കട്ടിങ്ങിൽ നല്ല ഡിസൈനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 2 സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു സ്മോൾ സൈസ് ആണ്, ഇതിനൊരു ബിഗ്ഗർ സൈസും കൂടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ലോങ് ടൂറിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ബിഗ്ഗർ സൈസ് വേണം, കാരണം നിങ്ങൾക്ക് ഒരുപാട് ലഗേജ് കീപ്പ് ചെയ്യാനുണ്ട്. സോ അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ പർപ്പസ് അനുസരിച്ചിട്ട് ഏതാണോ വേണ്ടത് അത് വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങളുടെ യാത്ര സുഖകരമാവട്ടെ. The last and the final product for this motorcycle is tail tidy. Tail tidy ശരിക്കും പറഞ്ഞാൽ ഇതൊരു കോസ്മെറ്റിക് ചേഞ്ച് ആണ് കേട്ടോ. നമ്മൾ ബൈക്കിൻ്റെ ഇവിടെ നമുക്കറിയാം എക്സ്പൾസിന് ഒരു ഫൈബർ ബാക്കാണ് വരുന്നത്. അതൊക്കെ നമ്മൾ മാറ്റി റിമൂവ് ചെയ്തുകൊണ്ട് ഈ ഒരു ടെയിൽ ടൈഡി ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ബൈക്കിന് ഒരു സ്പോർട്ടി ലുക്ക് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. സോ അങ്ങനെ ഒരു ലുക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കാം. ആൻഡ് നല്ലൊരു ലുക്കും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ഹോപ്പ് എക്സ്പൾസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസിൻ്റെ ഡീറ്റെയിലും ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ ഒരു ചാനലിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മോട്ടോർ സൈക്കിൾ അഡ്വഞ്ചർ കോണ്ടൻറ്റുകളാണ് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കമൻറ്റ് ബോക്സിലും പേഴ്സണലി എനിക്ക് നിങ്ങളെല്ലാവരും ഓരോ ബൈക്കിനെ കുറിച്ച് കൂടുതൽ ആക്സസറീസിനെ കുറിച്ച് പറയാൻ ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ മോട്ടോർ സൈക്കിൾ ആക്സസറീസിൻ്റെ വീഡിയോ കൂടെ ചെയ്യുന്നത്. സോ ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ ബൈക്കിന് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ മെസ്സേജ് ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്ത് മെസ്സേജ് ചെയ്യാം. എല്ലാത്തിനും ഞാൻ റീപ്ലൈ ചെയ്യും. ആൻഡ് വേണ്ടതെല്ലാം നമ്മൾ ആറിൻ്റെ ടീമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു ചാനലിൽ ഞാൻ പറഞ്ഞു ഒരുപാട് മോട്ടോർ സൈക്കിൾ കോണ്ടൻറ്റുകളാണ് വരാനുള്ളത്, റൈഡിങ് കോണ്ടൻറ്റുകളാണ് വരാനുള്ളത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബിക്കോസ് യു ഡോണ്ട് വോണ്ട് ടു മിസ് എനി മോട്ടോർ സൈക്കിൾ അഡ്വഞ്ചർ കോണ്ടൻറ്റ്, എനി റൈഡിങ് കോണ്ടൻറ്റ്, എനി പ്രൊഡക്റ്റ് അപ്ഡേറ്റ്. So that's all for this video guys. And if you haven't pressed the bell icon yet, ഇപ്പം തന്നെ പ്രസ് ചെയ്യുക. അതിന് നോക്കിയിരുന്നൊരു കാര്യമില്ല. Because you don't want to miss any motorcycle adventure content. Thank you so much guys. I'll come back with more adventure videos, more riding videos. This is Murshid Bandidos. Thank you so much.